എപ്പോഴാണ് നമ്മൾ വിട്ടുമാറാത്ത ചുമയെ പേടിക്കേണ്ടത്? ചുമയോടൊപ്പം നിങ്ങൾക്ക് വിട്ടുമാറാത്ത പനിയുണ്ട്, അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ഉണ്ടാവുന്നുണ്ട്, അതിൻ്റെ കൂടെ ചുമയുടെ കൂടെ രക്തം ഛർദ്ദിക്കുക, അല്ലെങ്കിൽ ശ്വാസം മുട്ടുണ്ടാവുക, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയി വീസിങ് ഉണ്ടാവുക, രാത്രി ഉറക്കത്തിന് വളരെയധികം ഡിസ്റ്റർബ് ചെയ്യുന്ന ചുമ, ഇതൊക്കെയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായി ഫിസിഷ്യനെ കാണുക, കാരണം കണ്ടെത്തുക, കൃത്യമായി ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഓൾവേസ് റിമെമ്പർ, ഒരിക്കലും വിട്ടുമാറാത്ത ചുമക്കുള്ള ട്രീറ്റ്മെൻറ്റ് എപ്പോഴും കോഫ് സിറപ്പോ ആൻറ്റിബയോട്ടിക്കോ അല്ല.